ഹലോ, എൻ്റെ പേര് തനുശ്രീ. ഞാൻ ചെയ്യാൻ പോകുന്നത് അക്രിലിക് പെയിൻറ്റിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടാവില്ലേ, ഒക്കെ തീർന്നത്, അതുകൊണ്ടുള്ളൊരു ടേബിൾ ഡെക്കറാണ് അല്ലെങ്കിൽ ഒരു ഷോപ്പീസ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹലോ, ഇതിനായിട്ട് നമുക്ക് വേണ്ടത് പഴയ അക്രിലിക് പെയിൻറ്റിൻ്റെ ബോട്ടിലുകളാണ്. ഞാനിപ്പോൾ 4 ബോട്ടിലുകൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ബോട്ടിലിൽ ഞാൻ മെറൂൺ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനും നമുക്ക് മെറൂൺ കളർ അടിച്ചു കൊടുക്കണം. ഇപ്പതാ ഞാൻ മുഴുവനും മെറൂൺ കളറ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ബോട്ടിലില് യെല്ലോ കളറ് അടിച്ചു കൊടുക്കണം. ഇനി വേറൊരു ബോട്ടിലില് വയലറ്റ് കളറും അടിച്ചു കൊടുക്കണം. ഇത് മുഴുവനും വയലറ്റ് കളറ് അടിച്ചു കൊടുക്കണം. പിന്നെ വേറൊന്നിൽ ഞാൻ പിങ്ക് കളറും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു ഫ്ലവർ കമ്പി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രഷുമേ ഇങ്ങനെ ഫ്ലവർ കമ്പി ചുറ്റി കൊടുക്കണം. ഞാനിപ്പോൾ 6 ചുറ്റലാണ് ചുറ്റി കൊടുക്കുന്നത്. എന്നിട്ട് അത് ഊരിയെടുക്കണം. ഇനി അത് നല്ലതുപോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഒരു കമ്പി എടുത്ത് അതിൻ്റെ ഉള്ളിക്കൂടെ ഇടണം. ഉള്ളിക്കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വലിച്ചു കൊടുക്കണം. എന്നിട്ട് അത് നല്ലതുപോലെ പിരിച്ചു കൊടുക്കണം. ഇനി ഓരോ ഇതളുകളായിട്ട് ഇങ്ങനെ നൂർത്തി കൊടുക്കണം. ഇപ്പോൾ ദാ ഞാനിങ്ങനെ നൂർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് ഫെവിക്കോൾ ഒട്ടിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് വയലറ്റ് കളറ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിങ്ങനെ ഒരു പാട പോലെ ഇങ്ങനെ തേച്ചു കൊടുക്കണം. ഇപ്പോൾ ദാ ഞാൻ 2 ഇതള് ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് 3 ഇതളും ഇതേപോലെ തേച്ച് കൊടുക്കണം. ഇപ്പോൾ ദാ ഇങ്ങനെ ഞാൻ ഈ 5 ഇതളും പാട പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഉണങ്ങാൻ പേപ്പറിൽ വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ ചെയ്തെടുത്ത റോസ് കളറുള്ള
ബോട്ടിലെ നമ്മൾ ബാക്കി വന്ന ഫെവിക്കോളും പെയിൻറ്റും കൂടി മിക്സ് ചെയ്തത് ഇങ്ങനെ ഓരോ ഓരോ ഡോട്ടുകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ബഡ്സും കൊണ്ടാണ് ഡോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഞാൻ ഇടയിലിങ്ങനെ ഡോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ടാമത്തെ ഫ്ലവറും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് ഫെവിക്കോളും റോസ് പെയിൻറ്റും കൂടി മിക്സ് ചെയ്ത ഈയൊരു ഇത് ആ ഫ്ലവറും ഇങ്ങനെ പാട പോലെ ആക്കി എടുക്കണം. ഇപ്പം ഇതാ മൂന്ന് എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്നത് വയലറ്റ് ബോട്ടിൽ ഇങ്ങനെ ബഡ്സും കൊണ്ട് ഡോട്ടിട്ട് കൊടുക്കണം. ഇനി ഫെവിക്കോളും യെല്ലോയും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ മൂന്നാമത്തെ ഫ്ലവറും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലും ഇങ്ങനെ പാട പോലെ ആക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതാ മൂന്ന് ഇതളിൽ പാട പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഒരു മെറൂൺ ബോട്ടിലും ഞാൻ യെല്ലോ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മെറൂൺ ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ യെല്ലോ ബോട്ടിലും ഞാൻ മെറൂൺ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു ഫ്ലവർ കമ്പി എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ പിരിച്ചു കൊടുക്കണം. ഇങ്ങനെ ഞാൻ നാലെണ്ണം ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഇനി ഫെവിക്കോളും ഗ്രീൻ കളറും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ആ ഒരു ലീഫിൽ ഇങ്ങനെ ഒരു പാട പോലെ ആക്കി കൊടുക്കണം. ഇതാ ഞാനിങ്ങനെ ഒരു തെർമോക്കോളിൽ കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് ഉണങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഫ്ലവറിൽ വെച്ചിട്ട് അതും ഒന്ന് പിരിച്ചു കൊടുക്കണം. ഇനി ആ ഒരു തണ്ടിലും ഗ്രീൻ കളറ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ നാല് ഫ്ലവറും ഞാനിങ്ങനെ ഒരു തെർമോക്കോളിൻ്റെ പീസിൽ കുത്തിവെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പഴയ ബോക്സിൻ്റെ ഒരു അടപ്പ് വേണം. ഇതിൽ ഞാനൊരു തെർമോക്കോളിൻ്റെ പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നല്ലോണമെന്ന് അമർത്തി കൊടുക്കണം. അതാ ഞാൻ നല്ലോണം അമർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫെവിക്കോളിൽ വെള്ളം തേച്ച് വയ്ക്കണം. ഇനി അത് ഈ തെർമോക്കോളിൻ്റെ മേളിൽ ഒന്ന് അടിച്ചു കൊടുക്കണം. ഇങ്ങനെ ദാ ഞാൻ ഒരു വെൽവെറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ അതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ബോക്സില്ലേ, ആ ബോക്സിൽ നമ്മൾ വെച്ചില്ലേ വെൽവെറ്റ് പേപ്പർ, അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തായിട്ട് വേലി പോലെ ടൂത്ത് പിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതാ ഞാൻ അങ്ങനെ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ ഞാനിങ്ങനെ
ഒരു സൈഡ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ അങ്ങനെ മുഴുവനും വേലി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ബോക്സിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഫെവിക്കോൾ തേച്ചു കൊടുക്കണം. ഇപ്പതാ ഞാനിങ്ങനെ ഈ ഒരു സൈഡ് മുഴുവൻ ഞാൻ തേച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ ഒരു ലേസ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ മെല്ലെ മെല്ലെ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതാ ഞാനങ്ങനെ മുഴുവനും ഇങ്ങനെ ലേസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഗ്ലിറ്റർ ഇല്ലാത്തൊരു ലേസാണ് വേണ്ടത്. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബോട്ടിലിൻ്റെ ആ ഒരു മോൾ വശത്തായിട്ട് ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എന്താ ഞാൻ വയലറ്റ് ബോട്ടിലും അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നാലെണ്ണത്തിലും ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിൽ രണ്ട് തെർമോകോളിൻ്റെ പീസ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു വെൽവെറ്റ് പേപ്പറിൻ്റെ പീസ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് കത്രികയും കൊണ്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. എന്നിട്ടത് നൂർത്തി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി ആ ഫ്ലവർ ആ ഒരു ഹോളിലിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ രണ്ടാമത്തെയാണ്. ഇതാ രണ്ടാമത്തെ വെൽവെറ്റ് പേപ്പറൊക്കെ മുറിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലവർ കുത്തി കൊടുക്കുക. അതാ ഞാൻ നാലെണ്ണത്തിൽ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിൽ ഗോൾഡൻ സ്റ്റിക്കർ മുത്ത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ഇങ്ങനെ മൂന്നെണ്ണത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നാലാമത്തേലും വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇപ്പം നമുക്ക് അക്രിലിക് പെയിൻറ്റിൻ്റെ ബോട്ടിലാണെന്ന് അറിയേയില്ല കേട്ടോ. മുകളിൽ കൊട്ടിച്ചപ്പളേ നല്ല ഭംഗിയുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ടേബിളിലൊക്കെ ഇത് വെക്കാം, അല്ലെങ്കിൽ നമുക്കിതാ ഫ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ ഇത് വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.